Hello guys, welcome to my YouTube channel twostroke mania. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ക്വിക്ക് ത്രോട്ടിൽ ഇൻസ്റ്റാളേഷൻ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു സ്റ്റോക്ക് ആക്സിലറേറ്റർ കേബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ആക്സിലറേഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഇത്രയും ട്വിസ്റ്റ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് ക്വിക്ക് ത്രോട്ടിൽ നോക്കാം. അത് ഇതിൻ്റെ 1/4 ട്വിസ്റ്റ് ചെയ്താൽ മതി. അതായത് നമ്മൾ ഇത്രയും ട്വിസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഫുൾ ആക്സിലറേഷൻ ആവും. നമ്മളിപ്പോൾ ഇന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഡോമിനോയുടെ ത്രോട്ടിലാണ്. അപ്പോൾ ഇതിന് മാർക്കറ്റിൽ ഒരു 1000 അടുത്ത് റേറ്റ് വരുന്നതാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ത്രോട്ടിൽ അസംബ്ലി. ഇതിപ്പോൾ അതിന് വരുന്ന റബ്ബർ കവറിങ് ആണ്. ഇത് ലെഫ്റ്റ് സൈഡ് ഹാൻഡിൽ ഗ്രിപ്പ്. അപ്പോൾ നമുക്ക് ഈ കേബിൾ എടുത്ത് നമുക്ക് ഈ ത്രോട്ടിലോട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ക്വിക്ക് ത്രോട്ടിൽ ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഒരു നല്ല സഡൻ പിക്കപ്പ് കിട്ടും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇനീഷ്യൽ കൂടുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുകയാണെങ്കിൽ കാർബറേറ്റർ ഓയിൽ ലീക്ക് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഹൈ RPM അടിച്ച് ഓടിക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു മൈലേജ് ഡ്രോപ്പും കാണിക്കും. ഡോമിനോ മോറിൻ ഡയറ്റോൺ ആക്കാൻ നല്ല ക്വാളിറ്റി ത്രോട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ ലോ ക്വാളിറ്റി ത്രോട്ടിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കേബിൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ നല്ല പ്രോഡക്റ്റ് നോക്കി മേടിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് ത്രോട്ടിൽ അടിക്കാൻ വേണ്ടി ആദ്യം 2 സ്ക്രൂ ലൂസ് ചെയ്യുക. പിന്നെ കാർബറേറ്ററിൻ്റെ ടോപ്പ് അടിക്കുക. ഇനി നമുക്ക് ഈ സ്റ്റോക്ക് കേബിൾ അങ്ങ് ഊരിയെടുക്കാം. ഇതിൻ്റെ കേബിൾ നല്ല നീളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഈസി ആയിട്ട് വലിച്ചിടാവുന്നതാണ്. ഇനി ആ ത്രോട്ടിലെ സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പുതിയ കേബിൾ ഇനി കാർബിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇവിടെ ഒരു ചെറിയ ലോക്കുണ്ട്, അത് കറക്റ്റായിട്ട് ഇട്ടാലേ അകത്തേക്ക് കയറി പോകത്തുള്ളൂ. നമുക്ക് ടൈറ്റ് ചെയ്യാം, എന്നിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബൈ.